അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിന്ന് എങ്ങനെയാണ് സിമ്പിളായിട്ടൊരു മാസ്ക് തയ്ച്ചെടുക്കുന്നത് നോക്കാം. അതും മെഷീൻ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യമായിട്ട് ഞാനിവിടെ 10 ഇഞ്ചിൻ്റെ നീളമുള്ളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മാസ്ക് അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന തുണിയിൽ ഞാനതൊന്ന് കമഴ്ത്തി വെച്ചിട്ട് ആ പ്ലേറ്റിൻ്റെ ചുറ്റോറൊന്ന് മാർക്ക് ചെയ്തിട്ട് റൗണ്ടിൽ മാർക്ക് ചെയ്തിട്ട് ഞാനതങ്ങ് കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്ത തുണീനെ രണ്ടാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ കട്ട് ചെയ്ത തുണീനെ ഞാൻ മാർക്ക് ചെയ്ത രീതിയിലാണ് ഞാനിത് തുന്നിയെടുക്കുന്നത്. തുന്നിയിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെയാണ് നമ്മൾ തുന്നുന്നത്. ഈ ഗ്യാപ്പ് ഇതുപോലെ ഇടണം. അടിഭാഗം നമ്മൾ തുന്നുന്നില്ല. അപ്പം ഞാനിവിടെ തുണി ഇങ്ങനെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ നേരത്തെ വിട്ട ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിലുള്ള നമ്മുടെ ഈ തുണി നമ്മൾക്ക് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് നമുക്കത് അവിടെ വെച്ചിരുന്ന് തുന്നി കൊടുക്കാം. ഓരോ പീസായിട്ടാണ് നമ്മൾ തുന്നി കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ അങ്ങനെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തുണീനെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ആ രണ്ട് തുണി നമുക്ക് വീണ്ടും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇങ്ങനെ ഈ അറ്റത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ മറ്റേ അറ്റം വരെ ഞാൻ തുന്നിയിട്ടുണ്ടതിൽ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നിട്ട് നമ്മളവിടെ നേരത്തെ ഒഴിവാക്കിയിട്ട ഹോളുണ്ടല്ലോ, ആ ഹോളിലൂടെയാണ് നമ്മൾ ഉള്ളിൽ നിന്ന് തുണി നമ്മൾ പുറത്തോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മാസ്ക് ഇവിടെ 90% റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമ്മൾ നേരത്തെ ആക്കി വെച്ച ഹോള് നമുക്ക് എന്ത് ചെയ്യാവുന്ന തുന്നി കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ഈ രണ്ടറ്റവും നമ്മളൊന്ന് ഉള്ളിലോട്ട് മടക്കിയിട്ട് അവിടെ നമ്മൾ വീണ്ടും അതൊന്ന് അവിടെ വെച്ചിട്ട് തുന്നി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ മറ്റേ ഭാഗവും നമ്മൾ ഇങ്ങനെ ഉള്ളിലോട്ട് വെച്ചിട്ട് തുന്നി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സൈഡും ഞാനിതാ ഇവിടെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ ഒരു ബാൻഡ് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് അതിൻ്റെ അറ്റം രണ്ടും കൂടി നമ്മൾ വീണ്ടും തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗം ചെയ്തതുപോലെ തന്നെ മറ്റേ ഭാഗവും ഇതുപോലെ തന്നെ ഒരു ബാൻഡ് വെച്ചിട്ട് നമ്മൾ തുന്നിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മാസ്ക് ഇവിടെ തുന്നിയെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.